ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Onetechന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ വീടുകളിൽ പൈപ്പ് തകരാറിലാവുന്നത് സർവ്വസാധാരണമാണ്. ഒന്നുകിൽ പൈപ്പ് അടച്ചാൽ വെള്ളം ത്രൂ ഔട്ട് പോയിക്കൊണ്ടിരിക്കുക, അതായത് എത്ര ടൈറ്റ് ചെയ്ത് അടച്ചാലും വെള്ളം പോയിക്കൊണ്ടിരിക്കുക. അതല്ലെങ്കിൽ അടയ്ക്കുന്ന ഹാൻഡിലിന്റെ സൈഡിൽ നിന്ന്, ഹാൻഡിലിന്റെ ഉള്ളിൽ നിന്നും വെള്ളം ഇങ്ങനെ താഴേക്ക് ഡ്രോപ്പായിട്ട് വന്നുകൊണ്ടിരിക്കുക. ഇത് രണ്ടായാലും നമുക്ക് പ്രശ്നം തന്നെയാണ്. ഇങ്ങനെ ആയാൽ വെറുതെ ടാങ്കിലെ വെള്ളം നഷ്ടപ്പെട്ടു. ചെറിയ ഡ്രോപ്പാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വലതുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ പോലെ കണ്ടമാനം വെള്ളം നമ്മുടെ ടാങ്കിൽ നഷ്ടപ്പെട്ടു വരിക. ഈ ഒരു പ്രശ്നം നമുക്ക് എങ്ങനെ സോൾവ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. ഇതിനുവേണ്ടി ഒരു ടെക്നീഷ്യനെ വിളിക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ ഈ 10,000-1500 രൂപ വിലയുള്ള പൈപ്പ് മാറ്റി പുതിയത് വെക്കേണ്ട ആവശ്യമില്ല. ആകെ ഇതിനായി നമുക്ക് ചെലവ് വരുന്നത് 80 രൂപ മാത്രമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി കൂടുതൽ സമയം കളയുന്നില്ല, ഇനി ഇത് എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് മെയിൻ വാൾവ് ഓഫ് ചെയ്യാണ്. ഇവിടെ വാഷ് ബേസിൻ്റെത് ശരിയാക്കുമ്പം അതിൻ്റെ താഴെ തന്നെ ഉണ്ടല്ലോ ഒരു വാൾവ്, അത് ഓഫ് ചെയ്താലും മതി. നമ്മുടെ വാട്ടർ ടാപ്പുകളുടെ മുകളിൽ വശം എപ്പോഴും ഒരു ടോപ്പ് പോലെ ഉണ്ടായിരിക്കും. ആ ടോപ്പ് ഒന്നുകിൽ പ്രസ് ചെയ്ത് വെച്ചതായിരിക്കും, അതല്ലെങ്കിൽ ത്രെഡ് ഉള്ളതായിരിക്കും. ഈ ത്രെഡാണെങ്കിൽ നമുക്ക് അത് റിവേഴ്സ് ഓർഡറിൽ തിരിച്ചാൽ കിട്ടും. പ്രസ് ചെയ്ത് വെച്ചാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും കത്തി കൊണ്ടോ മറ്റോ സ്ക്രൂ ഡ്രൈവർ കൊണ്ടോ ഒന്ന് പൊക്കി എടുത്താലും കിട്ടും. ടാപ്പിൻ്റെ ടോപ്പ് വശം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഉള്ളിൽ ഒരു സ്ക്രൂ കാണാം. അത് നമ്മൾ ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് റിവേഴ്സ് ഓർഡറിൽ തിരിച്ചിട്ട് സ്ക്രൂ അഴിച്ചെടുക്കുക. സ്ക്രൂ അഴിച്ചെടുത്തു കഴിഞ്ഞാൽ എപ്പോഴും ഉണ്ടാവുക നമ്മുടെ വാട്ടർ ടാപ്പ് തിരിക്കുന്ന പോർഷനാണ്. അതായത് വെള്ളം വരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ തിരിക്കുന്ന, ചിലപ്പോൾ റൗണ്ടിലായിരിക്കും, ചിലപ്പം ഒരു ദണ്ട് പോലെ പുറത്തേക്ക് നിൽക്കുന്ന രീതിയോ അങ്ങനെ എന്തായിരിക്കാം. അത് നമ്മൾ മെല്ലെ ഇളക്കി മേലേക്ക് പൊക്കിയെടുക്കുക. പൊക്കിയെടുത്ത ഈ ഹാൻഡിൽ പോർഷന് ഘടിപ്പിച്ചിരിക്കുന്നത് സ്പിൻഡിൽ എന്നുള്ള ഒരു പ്രധാന ഭാഗമായിട്ടാണ്. ഈ സ്പിൻഡിലാണ് ഈ പൈപ്പിന്റെ പ്രധാനമായിട്ടുള്ള പോർഷൻ. ഇതിന്റെ തകരാറ് കൊണ്ടാണ് പൈപ്പിന്റെ ലീക്ക് മൊത്തത്തിൽ വരുന്നത്. ഇതിന്റെ വാഷറോ അല്ലെങ്കിൽ ഇതിന്റെ അടിവശത്തുള്ള ഫൈബർ പാർട്ട് പൊട്ടിയതോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഈ സ്പിൻഡിൽ അഴിച്ചെടുക്കുന്നതിന് വേണ്ടി നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത് 14 സൈസുള്ള ഒരു സ്പാനറാണ്. അത് അഴിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എത്ര വിലയുള്ള പൈപ്പാണെങ്കിലും സ്പിൻഡിലാണ് ഇതിന്റെ പ്രധാന പോർഷൻ. അപ്പം എങ്ങനെ ഏത് പൈപ്പ് കേടായാലും നമുക്ക് സ്പിൻഡിൽ മാറ്റിയിട്ട് ആ പൈപ്പ് ശരിയാക്കാവുന്നതാണ്. സ്പിൻഡിലിന് 80 രൂപ മുതൽ 100 രൂപ വരെ വരും. കാരണം എന്ന് പറഞ്ഞാൽ പൈപ്പിന്റെ വലുപ്പം അനുസരിച്ച് സ്പിൻഡിലിന്റെ ഷേപ്പിൽ വ്യത്യാസം, 2, 3, 4 ടൈപ്പ് സ്പിൻഡിലുണ്ട്. അപ്പോൾ നമ്മൾ സ്പിൻഡിലുമായിട്ട് പോകണം ശരിക്കും പുതിയത് വാങ്ങാൻ. അളവിൽ ചെറിയ വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്ക് ഫിറ്റ് ആവില്ല. അതുകൊണ്ട് സ്പിൻഡിലായിട്ട് പോയിട്ട് വാങ്ങുകയാണ് ഏറ്റവും ബെറ്റർ. ഇനി പൈപ്പിൽ അവശേഷിക്കുന്ന അതിൻ്റെ സ്ട്രക്ചർ മാത്രമാണ്. അവിടെ നമുക്ക് ഒരിക്കലും ഒരു പ്രശ്നമൊന്നും വരാൻ പോകുന്നില്ല. ആ സ്ട്രക്ചറിന് കംപ്ലൈൻ്റ് ഒന്നും വരാൻ പോകുന്നില്ല. ഞാനിവിടെ പുതിയൊരു സ്പിൻഡിൽ വാങ്ങി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് നേരത്തെ സ്പിൻഡിൽ അഴിച്ചെടുത്ത പോർഷനിലേക്ക് തന്നെ ഫിറ്റ് ചെയ്യാം. ഫിറ്റ് ചെയ്യുന്നതിൻ്റെ മുന്നേ സ്പിൻഡിലിൻ്റെ അടിഭാഗത്തായിട്ട് ത്രെഡ് ഉണ്ടാവുമല്ലോ സൈഡിൽ, ആ ത്രെഡ് ഭാഗത്ത് നമുക്ക് ത്രെഡ് സീൽ ടാപ്പ് കയ്യിലുണ്ടെങ്കിൽ ചുറ്റി കൊടുക്കുക. ഒരു 3 റൗണ്ട് ചുറ്റിയാൽ മതി. ഈ സ്പിൻഡിലും ത്രെഡ് സീൽ ടാപ്പും നമുക്ക് എല്ലാ ഹാർഡ്വെയർ ഷോപ്പിലും കിട്ടും. ത്രെഡ് സീൽ ടാപ്പ് വേണമെന്ന് നിർബന്ധമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇനി ഏത് രീതിയിലും ലീക്ക് വരണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ ത്രെഡ് സീൽ ടാപ്പും കൂടി ഇട്ടത്. ഇനി നമുക്ക് ഈ സ്പിൻഡിൽ നേരത്തെ ടാപ്പൊന്ന് ഊരി എടുത്ത അതേ വശത്ത് തന്നെ വെച്ചിട്ട് റൈറ്റ് സൈഡിലേക്ക് തിരിച്ച് ടൈറ്റ് ചെയ്യാം. അവസാനം നമുക്ക് സ്പാനർ ഉപയോഗിച്ചിട്ട് നല്ലവണ്ണം ഒന്ന് ടൈറ്റ് ചെയ്യേണ്ടി വരും, എന്നാലേ തീരെ ലീക്ക് ചെയ്യാതിരിക്കുള്ളൂ. ഇനി നമ്മൾ നേരത്തെ ഒരു ഷോർട്ടുള്ളൊരു റിങ് ഊരി എടുത്തിരുന്നു അതിൻ്റെ ഉള്ളിൽ നിന്ന്. അത് ആ പൈപ്പിൻ്റെ ഒരു സ്റ്റൈലിൻ്റെ ഒരു റിങ് മാത്രം, അല്ലാതെ സ്പിൻഡിലിൻ്റെ പാർട്ടല്ല. അതും ഒന്ന് അതിൻ്റെ ഉള്ളിലേക്കിട്ട് ടൈറ്റ് ചെയ്യുക. അത് വെറും റിങ്ങാണ്, ഷോൻ്റെ മാത്രമുള്ളതാണ്. അതിന് ശേഷം നമ്മൾ ഹാൻഡിലിൻ്റെ പാർട്ട് ഇളക്കിയെടുത്തല്ലോ, ആ ഹാൻഡിലിൻ്റെ പാർട്ട് സ്ട്രെയിറ്റ് വെച്ചിട്ട് ഇളക്കി അതിൻ്റെ ഉള്ളിലേക്ക്. അതിന് കാരണം എന്ന് പറഞ്ഞാൽ അതിന് ഇങ്ങനെ ചാലുകളായിട്ട് ഇങ്ങനെ ഉണ്ട്, ഒരു വരകളായിട്ടുണ്ട്. അതിലേക്ക് കറക്റ്റായിട്ട് ഇറങ്ങണം. അതിനാണ് ഒന്ന് ഇളക്കേണ്ടി വരും. ചിലപ്പോൾ ആ കറക്റ്റ് ചാലിലേക്ക് കുടുങ്ങി കിട്ടുക അത്ര പ്രയാസമുള്ള കാര്യമല്ല. മെല്ലെ ഒന്ന് ഇളക്കിയാൽ തന്നെ അതിലേക്ക് വീഴും. അതിനുശേഷം നമ്മൾ സെൻറ്റർ ഭാഗത്തുനിന്ന് ഊരിയെടുത്ത സ്ക്രൂ അവിടെ തന്നെ ഇട്ടിട്ട് സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് നല്ലോണം ടൈറ്റായിട്ട് വെക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മേലെ നിന്ന് ഊരിയെടുത്ത ഒരു ടോപ്പ് ഉണ്ടല്ലോ, ത്രെഡുള്ള ടോപ്പ്, ആ ത്രെഡുള്ള ടോപ്പ് അതിലേക്ക് നേരത്തെ നമ്മൾ തിരിച്ച് ഊരിയെടുത്ത പോലെ തന്നെ ആ ടോപ്പ് അതിലിട്ടിട്ട് തിരിച്ച് ടൈറ്റ് ചെയ്ത് വെച്ചാൽ മാത്രം മതി.
മിക്ക ടാപ്പിനും മുകൾ ഭാഗം പിരിയടപ്പ് പോലെയല്ല ഉണ്ടാകുക, പ്രസ് ചെയ്ത് വെച്ച രീതിയിൽ ഒരു മൂടി പോലെയാണ് ഉണ്ടാകുക. അതുകൊണ്ട് അത് പ്രസ് ചെയ്ത് തന്നെ തിരിച്ചു വെച്ചാൽ മതിയാവും. ഈ പ്രവർത്തികൾ ചെയ്യുന്നതിന് വേണ്ടി ഒരിക്കലും ടാപ്പ് നമ്മൾ വാഷ് ബേസിൽ നിന്നോ അല്ലെങ്കിൽ ഫിറ്റ് ചെയ്ത ഭാഗത്തു നിന്നോ ഒന്നും ഊരിയെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അവിടെ വെച്ചിട്ട് തന്നെ ഇത് പ്രവൃത്തി ചെയ്യാവുന്നതാണ്. ഇതിൽ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ആ ഹാൻഡിൽ സൈഡ് ഊരിയെടുക്കൽ മാത്രമാണ്. അതിനൊരു ടോപ്പോ അല്ലെങ്കിൽ ചിലത് ഹാൻഡിൽ സൈഡ് ഒരു സ്ക്രൂ കൊണ്ട് ചെറിയൊരു സ്ക്രൂ സൈഡിൽ ഇട്ടിട്ടുണ്ടോ അതോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അതൊന്ന് കണ്ടെത്തി അത് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ പ്രവൃത്തി കഴിഞ്ഞു. ഇത്ര മാത്രമേ നമ്മൾ ഈ പ്രവൃത്തിയിൽ ചിന്തിക്കാവുള്ളൂ. ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടില്ലേ, നമ്മുടെ ടാപ്പിന്റെ ലീക്ക് പൂർണ്ണമായിട്ട് പോയിട്ടുണ്ട്. ഒരു തുള്ളി പോലും ലീക്കിംഗ് ഇല്ല. എത്ര എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകരിക്കുമെന്ന് ഉറപ്പാണ്. ഇതുപോലുള്ള നിത്യജീവിതത്തിൽ ഉപകാരപ്രദമായ വീഡിയോകൾക്ക് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. താങ്ക്